തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്കാണ് ഏറ്റവും വലിയ പ്രാമുഖ്യം. ഏറ്റവും ഒടുവിൽ തൃശ്ശൂരിലെ മോദിയുടെ വരവും അവിടുത്തെ പ്രസംഗവും അതിനുശേഷമുള്ള ബി ജെ പിയുടെ വലിയ വലിയ അവകാശവാദങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ തൃശ്ശൂർ രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. വലിയ പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. മിക്കവാറും ഈ സമീപകാലത്തെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ചില മണ്ഡലങ്ങളിൽ വാനോളം പ്രതീക്ഷയാണ് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുക. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ആ പ്രതീക്ഷകളൊക്കെ അപ്രസക്തമാകുന്നതാണ് കാണാറുള്ളത്. ഇത്തവണ എങ്ങനെയാകുമെന്ന് കണ്ടറിയണം. എന്തായാലും തൃശ്ശൂരിലെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതിയും സാഹചര്യവും ഒക്കെ വിലയിരുത്തുന്ന ഒരു റിപ്പോർട്ട്. ഇത്തവണ ശരിക്കും എടുത്തിരിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. തോറ്റിട്ടും 4 വർഷം മണ്ഡലത്തിലെ നിറസാന്നിധ്യമായിരുന്ന സുരേഷ് ഗോപി 2 പതിറ്റാണ്ട് കൊണ്ട് 6-ൽ നിന്നും 28% വോട്ട് വളർച്ച. അടിസ്ഥാന ഹിന്ദു വോട്ടുകൾക്കപ്പുറത്ത് എന്നും വെല്ലുവിളിയായിരുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിന് കൂടി വരുന്ന അടുപ്പം. ബി ജെ പിയുടെ 6 A-class മണ്ഡലങ്ങളിൽ ഇപ്പോൾ 1-ാമത് തൃശൂർ. പതിവ് രീതികളെല്ലാം തെറ്റിച്ചാണ് ശക്തന്റെ തട്ടകത്തിലെ ബി ജെ പിയുടെ ശക്തി കൂട്ടൽ. സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ചും ചുവരെഴുതിയുമെല്ലാം കളം പിടിക്കൽ. ആദ്യം അമിത്ഷാ, പിന്നെ മോദി. വാരണാസിയും വടക്കുനാഥന്റെ മണ്ണും തമ്മിലെ സാമ്യം പറഞ്ഞതും മോദിയുടെ ഗ്യാരണ്ടിയും തൃശൂരിന്റെ മനസ്സറിഞ്ഞു തന്നെ. 2019 ടി എൻ പ്രതാപന്റെ ഭൂരിപക്ഷം 93,633. 2-ാമതെത്തിയ LDFഉം BJPയും തമ്മിലെ അകലം 121,000. പ്രതീക്ഷകളേറെയെങ്കിലും വെല്ലുവിളിയും അതിലേറെ. ടി എൻ പ്രതാപൻ തന്നെയാണ് വീണ്ടും അംഗത്തിനിറങ്ങുന്നത്. VS സുനിൽകുമാറിന്റെ പേര് CPIയിൽ ഉറച്ചു കേൾക്കുന്നു. വരാനുള്ളത് 2019 മേലെയുള്ള ത്രികോണ പോര്. 35% ന്യൂനപക്ഷ വോട്ട്. സഭയ്ക്കടുപ്പമെന്ന് പറയുമ്പോഴും കത്തിത്തീരാത്ത മണിപ്പൂർ പ്രശ്നം തന്നെ. ജയിക്കാൻ ചാൻസ് ഉണ്ടെന്ന ഘട്ടത്തിൽ മികച്ച എതിർസ്ഥാനാർത്ഥിക്ക് വോട്ട് ഏകീകരിച്ചു പോകുന്ന കേരള BJPയുടെ എക്കാലത്തെയും നെഗറ്റീവ് ഫാക്ടർ മറികടക്കലും പ്രതിസന്ധി. അഞ്ജുരാജിനൊപ്പം തിരുവനന്തപുരത്തു നിന്നും KG കമലേഷ്, ശാന ന്യൂസ്.